മെയിൽ ചെയ്യണത്. വെട്ടണം, തുടിക്ക തുടിക്ക വെട്ടും. വിനായകൻ അതൊരു മാസ് അഭിനയം തന്നെയാണ് ഈ ജയിലറിൽ കാഴ്ചവെച്ചത്. മുൻനിര താരങ്ങളായ ഒരുപാട് ആളുകളുടെ മുമ്പിൽ ഒരു വിറയലുമില്ലാതെ അത്യുഗ്രനായി അഭിനയിച്ച മലയാളി താരം വിനായകൻ അതൊരു മാസ് തന്നെയാണ്. കാരണം രജനീകാന്ത് പോലെയുള്ള സൂപ്പർ താരങ്ങളുടെ മുന്നിൽ മലയാളികളുടെ എല്ലാവരെയും നല്ല ഉയർത്തിക്കൊണ്ട് മാസ് അഭിനയം കാഴ്ചവെച്ച് താരമായി മാറിയ വിനായകൻ, അതും ഒരു സൂപ്പർ ഡയലോഗുമായി, മനസ്സിലായോ സാറേ എന്നുള്ള സൂപ്പർ ഡയലോഗുമായി ജയിലറിൽ തിളങ്ങിയ ഈ താരം മാസ് തന്നെയാണ്. എല്ലാ മേഖലയിലും അഭിനയത്തിൻ്റെ ഉറച്ച കാഴ്ചകൾ തന്നെയാണ് സിനിമയിലുടനീളം വിനായകൻ കാഴ്ചവെച്ചത്. അതിൽ യാതൊരു സംശയവുമില്ല. വിനായകൻ്റെ ഓരോ നോട്ടവും ഭാവവും അത്യുഗ്രനായി ജ്വലിച്ചുകൊണ്ടിരിക്കുകയാണ് ജയിലർ എന്ന സിനിമയിൽ. ഒരു വിധത്തിലും എവിടെയും ഒരു പോറൽ പോലും ഏൽക്കാത്ത രീതിയിലാണ് വിനായകൻ്റെ അഭിനയം. മലയാളി എന്ന നിലയിൽ അത് എല്ലാവർക്കും ആഗ്രഹിച്ചു പോകുന്ന ഒരു അഭിനയവും കൂടിയാണ് വിനായകൻ്റേത്. ഏതായാലും വിനായകൻ്റെ മാസ് പ്രകടനം ജയിലർ എന്ന സിനിമയിൽ എല്ലാവരും കണ്ടിട്ടുണ്ടാകും. ഇനിയും നല്ല നല്ല സിനിമകൾ ചെയ്യട്ടെ എന്ന് നമുക്ക് ഓരോരുത്തർക്കും പ്രാർത്ഥിക്കാം. കാരണം അഭിനയം അതൊരു കഴിവ് തന്നെയാണ്. അത് എല്ലാവർക്കും കഴിയുന്ന ഒരു കാര്യവുമല്ല. അതുകൊണ്ട് തീർച്ചയായും ഈ ഡയലോഗോടുകൂടി മനസ്സിലായോ സാറേ എന്നുള്ള ഈ ഡയലോഗ് ഈ ജയിലർ സിനിമയിലെ ഏറ്റവും മാസ് ഡയലോഗാണ്. അത് തിരിച്ചു പറയുന്നതും അതുപോലെ തന്നെ മനസ്സിലായി എന്നുള്ള ആ ഡയലോഗും, ഈ രണ്ട് ഡയലോഗുമാണ് വിനായകൻ്റെയും രജനീകാന്തിൻ്റെയും ഡയലോഗിൻ്റെ ഏറ്റവും വലിയ പ്രതിഫലനം. സിനിമയിലുടനീളം ഉഗ്രൻ താരമായി നിറഞ്ഞു നിൽക്കുകയാണ് വിനായകൻ. അതും ഒരു സൂപ്പർ സ്റ്റാർ എന്ന് മാത്രമല്ല, ഒരുപാട് സൂപ്പർ സ്റ്റാറുകളുടെ മുന്നിൽ. മോഹൻലാലുണ്ട്, അതുപോലെ തന്നെ മറ്റു പല താരങ്ങളുടെയും മുന്നിൽ ഒരു വിധത്തിലും ഒരു വിറയലുമില്ലാതെ അത്യുജ്വല പെർഫോമൻസ് കാഴ്ചവെച്ച വിനായകന് നമുക്ക് നന്ദി പറയാം. വീണ്ടും ഇതുപോലെയുള്ള ഒരുപാട് കാര്യങ്ങൾ കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കാം.